ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആളുകൾ കമന്റിലൂടെയും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് പല ആളുകൾക്കും ഉള്ള ഒരു സംശയമാണ്, നമ്മുടെ നാട്ടിൽ മണി ചെയിൻ എന്ന് പറയുന്നത് ഇല്ലീഗലാണ് എന്നിരിക്കെ എങ്ങനെയാണ് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും നേരിട്ട് വന്നുകൊണ്ടും അതുപോലെ തന്നെ കമന്റിലൂടെയും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞങ്ങളുടെ പരിപാടികളൊക്കെ ഞങ്ങൾ പബ്ലിക്കായിക്കൊണ്ടാണ് നടത്തുന്നത്, അതുപോലെ തന്നെ രേഖാപരമായിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്, ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഞങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് മുഖേനയാണ്, ബാങ്കിലൂടെയാണ് ഞങ്ങൾ ഇടപാട് നടത്തുന്നത്. അതുകൊണ്ട് ഇത് ഇന്ത്യയിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു മണി ചെയിൻ ആണെങ്കിൽ എങ്ങനെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം ഇവരൊക്കെ ചോദിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു ഉത്തരം അർഹിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് അവരുടെ ചോദ്യങ്ങളൊക്കെ എന്നുള്ളത് മനസ്സിലായിക്കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് പ്രൈസ് ചിറ്റ് ആൻഡ് മണി സർക്കുലേഷൻ ബാനിംഗ് ആക്ട് 1978 പ്രകാരം നമ്മുടെ നാട്ടിൽ മണി ചെയിൻ നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വെറും മണി ചെയിൻ മാത്രമല്ല, അതിനിടയിൽപ്പെട്ട മറ്റ് പല സാമ്പത്തിക ഇടപാടുകളിലും ഈ പോൺസി സ്കീം വഴി നടത്തുന്ന, അത് ഈ പിരമിഡ് സ്കീം വഴി നടത്തുന്ന, അതുപോലെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മറവിൽ നടത്തുന്ന എല്ലാം ഇതിന്റെ കീഴിൽ വരുന്നതാണ് നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ നാട്ടിൽ നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഇതിലുള്ള ചോദ്യം. അത് ആദ്യമായിട്ട് നിങ്ങൾക്ക് സാധാരണ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ലളിതമായിട്ടുള്ള ചില ഉദാഹരണങ്ങൾ ഞാൻ വ്യക്തമാക്കി തരാം. നമ്മുടെ നാട്ടിൽ പാൻ മസാലകൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്, മയക്കുമരുന്ന് നിരോധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കഞ്ചാവ് നിരോധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചാരായം നിരോധിച്ചിട്ടുണ്ട്. ഈ പറയപ്പെട്ട സാധനങ്ങളിൽ ഭൂരിഭാഗവും ഇന്നും നമ്മുടെ നാട്ടിൽ മാർക്കറ്റുകളിൽ ലഭിക്കുന്നുണ്ട്, അത് ഉപയോഗിക്കുന്ന ആളുകൾ അത് ഉപയോഗിക്കുന്നുണ്ടാവും. ഇപ്പോൾ നമുക്കതിൽ ഏറ്റവും ലളിതമായുള്ളൊരു കാര്യം, ഒരു ഹാൻസ് എന്ന് പറയുന്ന ഒരു, ഈ പാൻ മസാലകളിൽപ്പെട്ട ഹാൻസ് എന്ന് പറയുന്ന ഒരു സാധനം, അത് ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെയൊക്കെ പരിചയത്തിലുണ്ടെങ്കിൽ അവർ ഇത് നിരോധിച്ച ശേഷവും ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, നമ്മുടെ നാട്ടിൽ നിരോധിച്ചൊരു സാധനം എങ്ങനെ ഇവർക്ക് ലഭിക്കുന്നത്, അവർക്ക് എവിടെ നിന്നാണ് ഇത് ലഭിക്കുന്നത്, അവർക്ക് ഏതെങ്കിലും വഴിയോര കച്ചവടക്കാർ നൽകുന്ന അല്ലോ? അല്ല, അവർക്ക് സാധാരണ ഇത് ലഭിക്കുന്നത് നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന കടകളിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ ഇല്ലെങ്കിൽ പഞ്ചായത്തിലോ ഒക്കെ രജിസ്റ്റർ ചെയ്ത ലൈസൻസുള്ള കടകളിൽ തന്നെയാണ് ഇത് കച്ചവടം ചെയ്യുന്നത്. അവർക്ക് അതിൻ്റെതായ രേഖകളും സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവർ ഈ നൽകുന്ന സാധനം, അതായത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് അവരവിടെ സെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലുള്ള ഒരു പ്രശ്നം. അവരെ നടത്തുന്ന കച്ചവടം, അവരുടെ കടക്ക് രേഖ ഇല്ലെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവരുടെ കടക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ലൈസൻസ് ഉണ്ടാവും, അവരതുപോലെ തന്നെ വാടക നൽകിക്കൊണ്ട് അതിന്റെ വാടക കരാറൊക്കെ പൂർത്തിയാക്കിക്കൊണ്ട് നടത്തുന്ന സ്ഥാപനമായിരിക്കും. അതുകൊണ്ട് ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് തീർച്ചയായിട്ടും ആ ഒരു കട അല്ലെങ്കിൽ ആ ഒരു ഷോപ്പ് ഇല്ലെങ്കിൽ ആ ഒരു സ്ഥാപനം, അത് നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. എന്നാൽ അദ്ദേഹം അവിടെ നൽകുന്ന ആ ഒരു പ്രൊഡക്റ്റ്, ഇപ്പൊ ഹാൻസ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, അത് ഇന്ത്യയില് ഇല്ലെങ്കിൽ കേരളത്തില് നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ചിട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിൽ നിരോധിക്കപ്പെട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് എന്നുള്ളത് കൊണ്ട് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കച്ചവടമാണ് അദ്ദേഹം നടത്തുന്നത്. എന്നാൽ ഇത്തരം സംഗതികളൊക്കെ പിടിക്കപ്പെടാറുണ്ട് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്യുമ്പോൾ. സ്വാഭാവികമായിട്ടും ഇത്തരം സ്ഥാപനങ്ങളിൽ അപൂർവം ചിലയിടത്തെങ്കിലും പിടിക്കപ്പെടാറുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല മണി ചെയിൻ സംരംഭങ്ങളും, അതുപോലെ തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മറ പിടിച്ചുകൊണ്ട് മണി ചെയിൻ നടത്തുന്ന സംരംഭകരൊക്കെ ചെയ്യുന്ന ഒരു വഴി ഇത് തന്നെയാണ്. നിയമത്തിന്റെ മറകൾ അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അതായത് ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡിന് ഒരു സർട്ടിഫിക്കറ്റും ഒരു എല്ലാം അവർ, അതായത് അവരതിന് സർട്ടിഫിക്കറ്റും ജി എസ് ടി ഒക്കെ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും അവർക്കൊരു ഓഫീസും ഒക്കെ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിന്റെ മറവിൽ, ആ രേഖയുടെ മറവിൽ അവരെന്ത് ചെയ്യുന്നു, ഈ മണി ചെയിൻ എന്ന് പറയുന്ന ഇന്ത്യയിൽ നിയമവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം നമ്മളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. ഇപ്പോ ഈ മണി ചെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ബിസിനസ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ഇത്തരം മണി ചെയിൻ സംരംഭകർ എന്ത് ചെയ്യുന്നു, അതിന്റെ പേര് മാറ്റിക്കൊണ്ട് മറ്റെന്തെങ്കിലും ഒരു പേരിൽ, വേറെന്തെങ്കിലും നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ നമ്മിലേക്ക് കൊണ്ടുവരികയാണ് സാധാരണ ചെയ്യാറുള്ളത്. അത് ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡ് ചെയ്തിട്ടുള്ളത് സഹായം എന്ന ഒരു മറ പിടിച്ചുകൊണ്ട് പരസ്പര സഹായത്തിലൂടെ നമുക്ക് സമ്പാദിക്കാം എന്ന രീതിയിലാണ് ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡ് ഈ മണി ചെയിൻ നമുക്ക് ഇടയിൽ ഇറക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികളിൽ പല കമ്പനികളും ചെയ്യുന്നത്, പല പ്രൊഡക്റ്റും, അതായത് നാമമാത്രമായ പ്രൊഡക്റ്റിന് എങ്ങും നമ്മളൊന്നും എങ്ങും കേൾക്കാത്ത വിലയും, അതുപോലെ തന്നെ മാർക്കറ്റിലൊക്കെ 10-50 രൂപക്ക് ലഭിക്കുന്ന പ്രൊഡക്റ്റ് 250, 300, 1000 രൂപ വരെയൊക്കെ വാങ്ങിച്ചുകൊണ്ട്
ഈ മണിച്ചെയിനിന്റെ മറ്റു രൂപം അവരും അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇത്തരം തട്ടിപ്പുകളൊക്കെ നിയമപരമായിട്ട് രേഖകളുടെ മറ പിടിച്ചുകൊണ്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം, അപ്പൊ ഇവര് നടത്തുന്ന യൂട്യൂബ് ലൈവ് അതുപോലെ തന്നെ ഇവരുടെ പ്രോഗ്രാമുകൾ പബ്ലിക്കായിട്ടാണല്ലോ നടത്തുന്നത്. ഇവര് നടത്തുന്ന പബ്ലിക്കായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പുറമേയുള്ള, അതായത് പുറമേ ഒരു മറ പിടിച്ചുകൊണ്ടാണ് ഇവർ എല്ലാം നടത്തുന്നത്. നിങ്ങൾക്ക് ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡിന്റെ ആവട്ടെ, അതുപോലുള്ള ഏതൊരു മണി ചെയിനിന്റെയും, ഇല്ലെങ്കിൽ നിയമപരമായി പ്രവർത്തിക്കുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ മറവിൽ നടത്തുന്ന മണി ചെയിനുകളാണെങ്കിലും ഒക്കെ ഈ രീതിയിൽ തന്നെയാണ്. ഒക്കെ നമുക്ക് പുറമെ ഒരു മുഖംമൂടി വെച്ചുകൊണ്ടാണ് ഇവർ എല്ലാ പരിപാടികളും നടത്താറുള്ളത്. ഇപ്പൊ ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡ് നടത്തിയിട്ടുള്ള പരിപാടി നമുക്ക് അത് ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരവിടെ കൂടുതലായിട്ട് അവർ പറയുന്നത് ഞങ്ങൾ സഹായം, പരസ്പരം സഹായിച്ചുകൊണ്ട് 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 എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരുടെ സഹായത്തിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ലോകത്ത് എവിടെയും കാണാത്തൊരു സഹായമാണ് ഇവരുടെ സഹായം. അതായത് മുമ്പ് മണി ചെയിൻ എന്ന് പറഞ്ഞിരുന്ന ആ മണി ചെയിൻ എന്നുള്ള ആ ഒരു പേര് മാറ്റിയിട്ട് അവിടെ സഹായം എന്ന് അവർ ഇംപ്ലിമെന്റ് ചെയ്തു എന്നല്ലാതെ യാതൊരു വ്യത്യാസവും അവിടെ വരുത്തിയിട്ടില്ല. അവിടെ ചില ആളുകളൊക്കെ സ്വാഭാവികമായിട്ടും ഈ സഹായം എന്ന് പറയുന്നു എംബോ സ്വാഭാവിക ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യ സഹജമാണല്ലോ നമ്മുടെ കൂടെയുള്ള സഹജീവികളെ സഹായിക്കുക എന്നുള്ളത്. ആ ഒരു വികാരം മുതലെടുക്കാൻ ഈ കമ്പനിക്ക് വളരെയധികം സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ ഒരുപാട് ആളുകൾ അറിഞ്ഞും അറിയാതെ ഇതിൽ പെട്ടുപോയിട്ടുള്ളത്. അപ്പൊ പല ആളുകളും പറയുന്നത് ഞാൻ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡിനെതിരെ പറയുന്നത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. റീച്ച് കിട്ടണമെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും നിങ്ങളെ നന്നാക്കി പറഞ്ഞൂടെ, ഗിവ് ആൻഡ് ടേക്ക് ഡോട്ട് വേൾഡ് വലിയൊരു സംഭവമാണ്, നല്ലൊരു പ്രൊഡക്റ്റാണ്, നല്ലൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇപ്പൊ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വ്യൂസ് ലഭിക്കും. അതുപോലെ തന്നെ എന്നെ കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യും. ഞാൻ എന്തുകൊണ്ട് ഇതിനെതിരെ പറയുന്നു, ഞാൻ ഒരിക്കലും ഇതിൽ നിന്നൊരു വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് വാച്ച് അവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇത്തരം തട്ടിപ്പുകളൊക്കെ നമ്മുടെ നാട്ടിൽ നിയമത്തിന്റെ മറ പിടിച്ചുകൊണ്ട് നടത്തുന്ന തട്ടിപ്പുകളാണ്. അതല്ലാതെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവമല്ല. ഞാൻ ഒരു ലൈസൻസ് ഉണ്ടാക്കുകയും ഇല്ലെങ്കിൽ ഒരു കമ്പനി, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ മറവിൽ ഞാൻ നടത്തുന്ന തട്ടിപ്പുകളെല്ലാം അത് നിയമപരമാണ് എന്ന് പറയാൻ ഒരിക്കലും പറ്റില്ല. അതുപോലെ തന്നെ പ്രശാന്ത് പനച്ചിക്കൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി, ആ ഒരു കമ്പനി ലീഗലായിട്ട് രജിസ്റ്റർ ചെയ്ത കമ്പനിയാണെങ്കിൽ അവർ അതിന്റെ മറ പിടിച്ചുകൊണ്ട് അവർ നടത്തുന്ന എല്ലാ തട്ടിപ്പുകളും നിയമപരമായിട്ട് ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ടുള്ളതാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പൊ ഇത്രയാണെന്ന് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ആളുകൾ ഇത്തരം വിഷയങ്ങളിലൊക്കെ വഞ്ചിതരായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരമാണ്. നമ്മുടെ നാട്ടിൽ പല സാധനങ്ങളും, നിയമവിരുദ്ധമായ പല സാധനങ്ങളും നമ്മുടെ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. അത് ലഭിക്കുന്നത് ഏത് രീതിയിലാണ്? നിയമപരമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ അവർ നിയമവിരുദ്ധമായ സാധനങ്ങൾ കച്ചവടം ചെയ്യുന്നു എന്ന രീതിയിൽ തന്നെയാണ്. നിയമപരമായിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തുകൊണ്ട് അതിന്റെ മറവിൽ ഈ മണി ചെയിൻ നമുക്കിടയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ബൈ.